നമസ്കാരം ഗൈസ്. ഇന്നത്തെ നമ്മുടെ ഫാമിലെ ഒരു ചെറിയൊരു പരിപാടിയാണ്. നമുക്ക് കുറച്ച് ചെളി വേണം. അപ്പോൾ അത് നമ്മൾ എടുക്കുന്ന ഒരു വീഡിയോയാണ്. കണ്ടോ, ഇനി ആ ചേട്ടൻ കയ്യിൽ കൊണ്ടുവന്ന ചെളിയുടെ ക്വാണ്ടിറ്റി ഒന്ന് കണ്ടോ കേട്ടോ. ഇത് കണ്ടോ, നമ്മളൊന്ന് കുത്തിയാൽ ഇത്രയും ചെളിയൊന്നും കിട്ടൂല കേട്ടോ. അത് പുള്ളിയുടെ ഒരു 10-30 വർഷത്തെ എക്സ്പീരിയൻസ് ആണത്. കാല് വെച്ചിട്ടാണ് ഈ സാധനം കണ്ട റൗണ്ട് ചെയ്ത് അത് കാല് വെച്ചിട്ട് ആ ചെളിയിൽ ഒരു കട്ടിങ് ഉണ്ടാക്കും. എന്നിട്ടാണ് ആ പോയിട്ട് സാധനം നല്ലൊരു ക്വാണ്ടിറ്റി ഉണ്ട് അത്.